ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കാന്താരി മുളകിനെക്കുറിച്ച് മനസ്സിലാക്കാം. ബേർഡ്സ് ഐ എന്നും അറിയപ്പെടും. കാന്താരി മുളക് പണ്ടുകാലം മുതൽ തന്നെ നമ്മുടെ അച്ചാറുകളിലും കറികളിലും ചമ്മന്തികളിലും ഉപയോഗിച്ചിരുന്നതല്ലേ. എന്നാൽ കാന്താരി മുളക് ആരോഗ്യത്തിന് ഹാനികരമെന്നും കേട്ടിട്ടുണ്ട്. രക്തം വറ്റിപ്പോകുമെന്നും പലരും പറയുമായിരുന്നു. എന്നാൽ ആരോഗ്യത്തിന് ഹാനികരമല്ല. ഏത് ഭക്ഷണവും അമിതമായി കഴിച്ചാൽ ആരോഗ്യത്തിന് ദോഷമാണ്. കൊളസ്ട്രോളിന് പരിഹാരം നൽകാൻ കാന്താരി മുളകിന് കഴിയുമെന്നതാണ് ഒരു പ്രത്യേകത. ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും കാന്താരി നല്ലതാണ്. വിശപ്പ് വർദ്ധിപ്പിക്കുകയും കൂടുതൽ ഭക്ഷണം കഴിക്കാൻ തോന്നുകയും ചെയ്യും. തന്നെയുമല്ല, ദഹന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കാന്താരി നല്ലതാണ്. രക്തസമ്മർദ്ദത്തിനും പരിഹാരം കാന്താരിയാണ്. നമുക്കറിയാം, ഓറഞ്ചിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ടെന്ന്. എന്നാൽ ഓറഞ്ചിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ വൈറ്റമിൻ സി കാന്താരി മുളകിലുണ്ട്. അതുകൊണ്ട് കാന്താരി മുളക് ഒരിക്കലും ദോഷകരമല്ല. അതുകൊണ്ട് നമുക്ക് കൊളസ്ട്രോളിനും ബ്ലഡ് പ്രഷറിനും ഒരു പ്രതിവിധിയായി ഒരു ചമ്മന്തി ഉണ്ടാക്കാം. ഇത് വളരെ സിമ്പിളാണ്. ചമ്മന്തിക്ക് വേണ്ടിയുള്ളവയെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. അതായത് കാന്താരി മുളക്, ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ വെളുത്തുള്ളി എടുക്കാം. പിന്നെ ഉപ്പ്, വാളംപുളി, വെളിച്ചെണ്ണ. കാന്താരി മുളകും ചെറിയ ഉള്ളിയും ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഉപ്പും വാളംപുളിയും ചേർത്ത് ചതച്ചെടുക്കണം. പിന്നെ ഒരു കാര്യം, വാളംപുളിയിൽ കുരു ഉണ്ടെങ്കിൽ കുരു കളഞ്ഞിട്ടേ ചതയ്ക്കാവൂ. ഈ ചമ്മന്തിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിക്കാം. പിന്നെ നമ്മുടെ വീടുകളിൽ തന്നെ കാന്താരി മുളകിൻ്റെ ചെടി നട്ടു വളർത്തുന്നതാണ് വളരെ നല്ലത്. കാന്താരി മുളകിൻ്റെ ചെടിയെ നന്നായി ശ്രദ്ധിക്കണം. മറ്റു പ്രാണികളൊന്നും വരാതെ നോക്കണം. ഈ ചെടിയിൽ ധാരാളം മുളകുണ്ടാകുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു കാര്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കും. നല്ല തണുത്ത കഞ്ഞിവെള്ളം പൈപ്പ് വെള്ളവും കൂടി കലർത്തി ചെടിക്ക് എല്ലാ ദിവസവും കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം.